രണ്ട് മൂന്ന് ദിവസങ്ങളെടുത്താൽ 50 കൂടുതലായി. 4 ദിവസങ്ങളുടെ കണക്കെടുത്താൽ 181 പുതിയ രോഗികളാണ് ഉണ്ടായത്. അപ്പോൾ കൂടുതൽ യാത്രാമാർഗങ്ങൾ തുറക്കുമ്പോൾ അതിനിയും വർദ്ധിച്ചേക്കാം. എന്നാൽ നേരത്തെ വ്യക്തമാക്കിയതാണ്, നമ്മുടെ നാടിൻ്റെ ഭാഗമായുള്ളവരെല്ലാം നാട്ടിലേക്ക് വരുന്നതിന് അവർക്ക് നേരെ ആരും വാതിൽ കൊട്ടിയടക്കില്ല എന്നുള്ളത്. അവർ വരുന്നത് കൊറോണ വൈറസ് ബാധ ഉള്ള സംസ്ഥാനങ്ങളിൽ നിന്നും രാജ്യങ്ങളിൽ നിന്നുമാണ്. അപ്പോൾ ഇവിടെ ആവശ്യമായ മുൻകരുതൽ അതിനുവേണ്ടി എടുക്കേണ്ടതായിട്ടുണ്ട്. അവർക്കാവശ്യമായ ചികിത്സ നൽകുക, അവരിൽ നിന്ന് രോഗം പടരാതിരിക്കാൻ ആവശ്യമായ കരുതൽ നടപടികൾ സ്വീകരിക്കുക. അതിന് ഈ വരുന്നവരെക്കുറിച്ച് കൃത്യമായ വിവരം സംസ്ഥാന സർക്കാരിന് മുൻകൂട്ടി ഉണ്ടാകണം. ഇറങ്ങിയ ഉടനെ തന്നെ അതിനുള്ള സംവിധാനം ഒരുക്കാനാകണം. ഇപ്പോൾ ശരാശരി 39 പേരാണ് ദിവസവും രോഗം ബാധിച്ച് ആശുപത്രിയിലാകുന്നത്. അപ്പോൾ അങ്ങനെ വന്നാൽ അതിൻ്റെ ഒരു മാത്തമെറ്റിക്കൽ അനാലിസിസിലേക്കൊന്നും ഞാനിപ്പോൾ കടക്കുന്നില്ല. അത് സാധാരണഗതിയിൽ ആർക്കും കണക്കുകൂട്ടാൻ കഴിയുന്ന കാര്യമാണ്. ഇന്നുള്ള അന്തരീക്ഷമായിരിക്കില്ല ഇതേ രീതി തുറന്നാലുണ്ടാവുക എന്നർത്ഥം. ജൂണിൽ മഴ തുടങ്ങുകയും മഴക്കാല രോഗങ്ങൾ വരികയും ചെയ്താൽ കൂടുതൽ സൗകര്യങ്ങൾ വേണ്ടതായി വരും. ഇതിനെല്ലാമുള്ള ആസൂത്രണമാണ് നാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇക്കാര്യത്തിൽ നാം കാണേണ്ട ഒരു കാര്യം, ആരും ഇങ്ങോട്ട് വരേണ്ടതില്ല എന്നൊരു സമീപനം ഒരിടത്തും എടുക്കേണ്ടതായിട്ടില്ല. അവർ വരട്ടെ, നമ്മുടെ സഹോദരങ്ങളാണ്, ഇവിടെ താമസിക്കേണ്ടവരാണ്, ഈ നാട് അവരുടേതുമാണ്. എന്നാൽ ജാഗ്രതയോടെയുള്ള മുൻകരുതൽ നടപടികൾ സ്വീകരിക്കണം. ഇതാണ് ഏറ്റവും പ്രധാനം. വരുന്നവരെക്കുറിച്ചുള്ള പൂർണ്ണ വിവരം മുൻകൂട്ടി ഉണ്ടാവണം. ഒരു വിവരമില്ലാതെ ആളുകൾ വന്നാൽ അത് അനിയന്ത്രിതമായ രോഗവ്യാപനത്തിന് മാത്രമേ ഇടയാക്കൂ. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളെക്കുറിച്ചും ആസൂത്രിതമായ രീതിയിൽ മുന്നോട്ട് പോകാനാവണം. ഒരു പ്രദേശത്തുനിന്ന് ആളുകൾ വരുന്നു, ആ വരുന്നവർ ക്വാറന്റൈനിൽ പോകണം. അവരാരൊക്കെയാണ്, ഏത് പ്രദേശത്താണ്, അവിടെ ക്വാറന്റൈൻ സൗകര്യമുണ്ടോ, ഇതെല്ലാം നേരത്തെ നോക്കി നിശ്ചയിക്കേണ്ടതായിട്ടുണ്ട്. അവരെ അങ്ങോട്ട് അയക്കുകയാണ്. അതിനുള്ള നടപടികൾ സ്വീകരിക്കാൻ സർക്കാരുമായി പൂർണ്ണമായി സഹകരിക്കുക എന്നതാണ് എല്ലാവരും ചെയ്യേണ്ടത്. ഈ ഘട്ടത്തിൽ മറ്റൊന്നിനും താല്പര്യം കാണിക്കരുത്. ഇത് നാടിൻ്റെ ഭാവിയുടെ പ്രശ്നമാണ്. നമ്മുടെ നാടിന് രോഗവ്യാപനം തടയാൻ നമ്മളെല്ലാം ഒന്നിച്ചു നിൽക്കുകയാണ് വേണ്ടത്. ആ ശ്രദ്ധയും കരുതലും എല്ലാവരുടെ ഭാഗത്തുനിന്നും ഉണ്ടാവണം. എല്ലാവരും സർക്കാരിൻ്റെ നിർദ്ദേശങ്ങളോടൊപ്പം അണിചേരാൻ തയ്യാറാകണം എന്നാണ് പൊതുവെ അഭ്യർത്ഥിക്കാനുള്ളത്. മറ്റ് കൂടുതൽ കാര്യങ്ങൾ പറയാനുണ്ടെങ്കിലും ഈ ഘട്ടത്തിൽ ഞാൻ ആ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല. ഈ ഘട്ടത്തിൽ വിഷമകരമായ സാഹചര്യമൊക്കെ ഉണ്ടെങ്കിലും 4 വർഷത്തെ പ്രവർത്തനം അഭിമാനകരമായ രീതിയിൽ തന്നെ പൂർത്തിയാക്കാനായിട്ടുണ്ട്. ഈ വിഷമകരമായ സാഹചര്യം നേരിടുമ്പോൾ തന്നെ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾക്കാവശ്യമായ കാര്യങ്ങൾ നിർബന്ധമായും സർക്കാർ നിർവഹിക്കുക തന്നെ ചെയ്യും. അതാണ് ഈ 5-ാം തീയതി നമ്മുടെ സംസ്ഥാനത്താകെ ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കാൻ തീരുമാനിച്ചൊരു കാര്യം. ഈ ദുരിതത്തിൻ്റെ നടുക്ക് തന്നെയാണ് അത് തീരുമാനിച്ചിട്ടുള്ളത്. അത് വിജയകരമായി തന്നെ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കാർഷിക രംഗത്ത് നടപ്പാക്കാൻ ഉദ്ദേശിച്ച പദ്ധതിയും ഇതിൻ്റെ ഭാഗം തന്നെയാണ്. വ്യാവസായിക മേഖലയിൽ നടപ്പാക്കുന്ന പുതിയ പദ്ധതികളും ഈ ഘട്ടത്തിൽ തന്നെയാണ്. നമ്മുടെ എല്ലാ റോഡുകളിലും ഇടനാഴികളിലും LED ലൈറ്റ് സ്ഥാപിക്കൽ ഈ ഘട്ടത്തിൽ തന്നെയാണ് നടക്കുക. എല്ലാ റോഡുകളും ഈ ഡിസംബറോടുകൂടി ഗ്രാമീണ റോഡുകൾ മെച്ചപ്പെട്ട നിലയിലാക്കുക എന്നതും സർക്കാരിൻ്റെ പരിപാടിയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായിട്ട് തന്നെയാണ് കാണുന്നത്. സ്ത്രീകൾക്ക് സുരക്ഷയൊരുക്കാനുള്ള
സൗകര്യങ്ങളൊരുക്കൽ യാത്രയുടെ ഘട്ടത്തിൽ അത് ഈ ഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കുന്ന നടപടികളാണ് സ്വീകരിച്ചു വരുന്നത്. അതേപോലെ തന്നെ ആവശ്യമായത്ര ടോയ്ലറ്റ് സൗകര്യം ഓരോ പ്രദേശത്തും ഉണ്ടാവുക, നേരത്തെ പറഞ്ഞതാണ്, അതുകൊണ്ടാണ് ഞാൻ ആവർത്തിക്കാതിരിക്കുന്നത്. അതും ഇതിനോടൊപ്പം തന്നെ പൂർത്തിയാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. പെട്രോൾ ബങ്കുകളിൽ ടോയ്ലറ്റ് സൗകര്യം എല്ലാവർക്കും ഉപയോഗിക്കാനുള്ള സൗകര്യം ഉണ്ടാക്കുക എന്നത് അതിൻ്റെ കൂടെ തന്നെ നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. യൂത്ത് ലീഡർഷിപ്പ് അക്കാഡമി സ്ഥാപിക്കേണ്ടതായിട്ടുണ്ട്. അത് ഇതിൻ്റെ കൂടെ തന്നെ അതുമായി ബന്ധപ്പെട്ട നടപടികളിലേക്ക് കടക്കുന്നതാണ്. നമ്മുടെ വിദ്യാഭ്യാസ മേഖലയിൽ ഫലപ്രദമായ മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്നത്തെ ഘട്ടത്തിൽ ഓൺലൈൻ പഠനമാണ് ആദ്യം ആരംഭിക്കുന്നത്. എന്നാൽ ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് ഫലപ്രദമായ ചില അഴിച്ചുപണികൾ ആവശ്യമായിട്ട് വരും. ഈ വ്യവസായത്തെപ്പറ്റി പറഞ്ഞതുപോലെ തന്നെയാണ്, നമ്മുടെ കേരളത്തിൻ്റെ ഉന്നത വിദ്യാഭ്യാസ രംഗം വലിയ പ്രതീക്ഷകൾ ഉണർത്തുന്ന ഒരു മേഖലയായിട്ട് മാറാൻ പോവുകയാണ്. കാരണം നമ്മുടെ നാട്ടിൽ നിന്ന് വിദേശത്ത് പോയി പഠിക്കുന്ന ഒട്ടേറെ കുട്ടികളുണ്ട്. ഇപ്പോൾ താജിക്കിസ്ഥാൻ 300+ കുട്ടികളുണ്ടെന്നാണ് പറഞ്ഞത് കേരളത്തിൽ നിന്ന് ഈ കോവിഡിൻ്റെ ബാധ വന്നപ്പോൾ ഇങ്ങോട്ട് വരാനുള്ളത്. അപ്പോൾ അത്രയും കുട്ടികൾ ഇവിടുന്ന് അവിടെ പോയി പഠിക്കുകയാണ്. അങ്ങനെയുള്ള കുട്ടികൾക്ക് ഇനി മറ്റ് രാജ്യങ്ങളിൽ പോയി പഠിക്കുന്നതിന് വിഷമം വരും. അപ്പോൾ ആ കുട്ടികൾക്ക് ഇവിടെ സൗകര്യം വേണം. ആ സൗകര്യം നമ്മൾ ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. ആ കുട്ടികൾക്ക് മാത്രമല്ല, അതുപോലുള്ള കുട്ടികൾ നേരത്തെ കേരളത്തിന് പുറത്തേക്ക് പോയി പഠിച്ചിരുന്നവർ കേരളത്തിൽ തന്നെ പഠിക്കണമെന്ന് ആഗ്രഹിക്കുന്ന നിലയുണ്ടാകും. അവർക്കാവശ്യമായ സൗകര്യങ്ങൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ വികസനത്തിലൂടെ മാത്രമേ സാധിക്കൂ. അതോടൊപ്പം തന്നെ കേരളം പോലെയൊരു സുരക്ഷിതമായ മണ്ണിൽ വന്ന് പഠിക്കാൻ ആഗ്രഹിക്കുന്ന കുട്ടികൾ രാജ്യത്തിൻ്റെയും ലോകത്തിൻ്റെയും വിവിധ ഭാഗങ്ങളിലുണ്ടാവും. ആ കുട്ടികൾക്ക് ഇങ്ങോട്ട് വരാനും പഠിക്കാനുമുള്ള സൗകര്യം ഇവിടെ വേണ്ടി വരും. അതിനുതകുന്ന തരത്തിൽ ഉന്നത വിദ്യാഭ്യാസ മേഖലയുടെ മാറ്റം വേണ്ടി വരും. അപ്പോൾ ഇത്തരത്തിലൊരു മാറ്റത്തിലേക്കാണ് നാം പോകുന്നത്. അതിൻ്റെ കൂടെയാണ് നേരത്തെ പറഞ്ഞ പഠന സമയത്ത് പാർട്ട് ടൈം ജോലി എന്ന പ്രശ്നം വരുന്നത്. അതും ഗവൺമെൻറ് ഉപേക്ഷിക്കുകയല്ല, ഈ ഘട്ടത്തിലല്ല എന്ന് മാത്രം കോവിഡ് കഴിയുന്നതോടെ ആ രംഗത്തേക്കും നമുക്ക് കടക്കാൻ കഴിയും. കലക്ടർമാരുടെ നേതൃത്വത്തിലുള്ള അദാലത്ത് പരിപാടികൾ ഇപ്പോൾ നടത്താൻ കഴിയില്ല എന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ ഈ ഘട്ടത്തിൽ തന്നെ എങ്ങനെ അത് പ്രാവർത്തികമാക്കാൻ കഴിയുമെന്നുള്ള കാര്യമടക്കം ആലോചിക്കുന്നുണ്ട്. ഇവിടെ തദ്ദേശഭരണ സ്ഥാപന അതിർത്തിയിൽ തൊഴിൽ നൽകുക എന്നത് അതിപ്പോൾ തന്നെ ആരംഭിക്കുകയാണ്. അതിൻ്റെ ഒരു ഭാഗമാണ് കാർഷികരംഗം. കാർഷികരംഗത്ത് തൊഴിൽ തന്നെയാണ് വരുന്നത്. അങ്ങനെ നോക്കിയാൽ നാം കണക്കാക്കിയ 1,005 പേർക്ക് തൊഴിൽ എന്നത് ഓരോ തദ്ദേശഭരണ സ്ഥാപനത്തിനകത്ത് നടപ്പാക്കുക എന്നുള്ളത് തന്നെയാണ് കാണുന്നത്. ഈ ഘട്ടത്തിൽ തന്നെ അത് നടപ്പാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. എല്ലാ കുടുംബങ്ങൾക്കും റേഷൻ കാർഡ് നൽകുന്ന നടപടി ഈ ഘട്ടത്തിൽ തന്നെ പൂർത്തിയാക്കുന്നുണ്ട്. കമ്മ്യൂണിറ്റി വളണ്ടിയർ കോർപ്സ് രൂപീകരണം അത് പൂർണ്ണമായി കഴിഞ്ഞു. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ അത് പൂർണ്ണമായി കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ പരിശീലനം ആരംഭിച്ചു കഴിഞ്ഞു. ഇനി ഫലപ്രദമായ രൂപത്തിൽ അവരെ ഉപയോഗിക്കാനുള്ള മറ്റ് നടപടിക്രമങ്ങളിലേക്ക് സർക്കാർ നീങ്ങുകയാണ്. ഒരു ഘട്ടം ഇപ്പോൾ തന്നെ ആരംഭിച്ചിട്ടുണ്ട്. മത്സ്യരംഗത്ത് വലിയ തോതിലുള്ള മാറ്റമാണ് വരാൻ പോകുന്നത്. ഓരോ വീട്ടിനകത്തും വീട്ടിൻ്റെ വീട്ടുപറമ്പിലും മത്സ്യത്തെ വളർത്തുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറ്റാനാണ് ഉദ്ദേശിക്കുന്നത്. അങ്ങനെ ഒരു പുതിയ രീതിയിലേക്ക് നമ്മുടെ കേരളത്തെ മാറ്റാനാണ് നടപടികൾ സ്വീകരിച്ചു വരുന്നത്. ഇക്കാര്യത്തിൽ ദുരന്തം ഒരു തടസ്സമായിട്ടുണ്ട്. പക്ഷേ ദുരന്തം വന്നാൽ ആ ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് പോകൽ മാത്രമേ നമുക്ക് മാർഗമുള്ളൂ. അതിൻ്റെ മുന്നിൽ കരഞ്ഞിരുന്നിട്ട് കാര്യമില്ല. അത് നമുക്ക് ഒന്നിച്ച് നേരിടാം. അതിനുശേഷം അല്ലെങ്കിൽ അതോടൊപ്പം നാടിനെ പുരോഗതിയിലേക്ക് നയിക്കാനുള്ള വഴിയിലേക്ക് നമുക്കെല്ലാവർക്കും കൂടി ഒന്നിച്ച് നീങ്ങാം എന്നാണ് ഈ 4-ാം വാർഷികത്തിൽ ഗവൺമെൻറ്റിന് വേണ്ടി എനിക്ക് അവതരിപ്പിക്കാനുള്ളത്. എല്ലാവരുടെയും പിന്തുണ ഉണ്ടാകണം, സഹകരണം ഉണ്ടാകണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വിഴിഞ്ഞം പദ്ധതി ഈ ഘട്ടത്തിൽ തന്നെ പൂർത്തീകരിക്കാനുള്ള നടപടികൾ ത്വരിതമായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് വിഴിഞ്ഞം പദ്ധതി ഏറ്റെടുത്ത ഗ്രൂപ്പുമായി ചർച്ചകൾ നടന്നിട്ടുണ്ട്. അവർ ഒരു ഭാഗം ഇപ്പോൾ പെട്ടെന്ന് തന്നെ പൂർത്തീകരിക്കാനാവും. മറ്റേ ഓരോ ഘട്ടമായിട്ട് അവർ പറയുന്നുണ്ട്. കല്ലിനുള്ള തടസ്സമായിരുന്നു, അതിൻ്റെ നടപടികളും സ്വീകരിച്ചിട്ടുണ്ട്. ദേശീയപാതാ വികസനത്തിൻ്റെ കാര്യത്തിൽ നേരത്തെ ഞാൻ പറഞ്ഞതാണ്, അതിൽ അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം സുഗമമായിട്ട് നടക്കുകയാണ്. ഞാൻ നേരത്തെ പത്രസമ്മേളനത്തിൽ തന്നെ വ്യക്തമാക്കിയാണ്, കോവിഡുമായിട്ട് ബന്ധപ്പെട്ട പ്രവർത്തനത്തിനിടക്ക് തന്നെ
പെർമിഷൻ കിട്ടിയ കാര്യം ഞാൻ പറഞ്ഞല്ലോ. ഇവിടെ തലപ്പാടി മുതൽ ചെങ്കള വരെയും ചെങ്കള മുതൽ നീലേശ്വരം വരെയും നീലേശ്വരത്തിന് ശേഷമുള്ള അത് രണ്ടും കിട്ടിക്കഴിഞ്ഞു. ഇനി ബാക്കി ഒരു സ്വിച്ച് കൂടി ഇപ്പം തന്നെ നടപ്പാക്കാൻ പോവുകയാണ്. അപ്പോൾ അക്കാര്യത്തിൽ നല്ല വേഗതയിൽ തന്നെ കാര്യങ്ങൾ നടപ്പാക്കാനാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. ഈ കഴിഞ്ഞ 4 വർഷത്തെ പ്രവർത്തനങ്ങളിൽ ഇതിനിടെ ഉണ്ടായിട്ടുള്ള ചില വിവാദങ്ങൾ, മന്ത്രിമാരുടെ രാജി, ആന്തൂരിൽ ഉണ്ടായിട്ടുള്ള സംഭവങ്ങൾ പോലുള്ളവ, അതൊക്കെ കുറച്ചുകൂടി ഒരു ജാഗ്രതയോ മുൻകരുതലോ ബന്ധപ്പെട്ടവർ സ്വീകരിച്ചിരുന്നെങ്കിൽ ഒഴിവാക്കാൻ കഴിയുമായിരുന്നില്ലേ? ഒരു ഗവൺമെന്റിന്റെ പ്രവർത്തനത്തിനിടക്ക് വിവിധ കാര്യങ്ങൾ സംഭവിക്കും. മൊത്തമായിട്ട് എടുത്താൽ എന്ത് എന്നുള്ളതാണ് പ്രശ്നം. മൊത്തമായിട്ടെടുത്താൽ എല്ലാ കാര്യങ്ങളും നല്ല രീതിയിലാണ് നടന്നിട്ടുള്ളത്. പിന്നെ വിവാദങ്ങൾ സൃഷ്ടിച്ച ഘട്ടത്തിൽ വിവാദങ്ങൾ അവസാനിക്കുമ്പോൾ ആ സൃഷ്ടിച്ച വിവാദങ്ങളിൽ കഴമ്പില്ല എന്ന് വ്യക്തമായിട്ടുമുണ്ട്. അത് നാടിന് ബോധ്യമായിട്ടുള്ള കാര്യമാണ്. ഈ പറഞ്ഞ കാര്യത്തിലടക്കം സംഭവിച്ചതാണെന്ന് എല്ലാവർക്കും അറിയാം. അല്ല, അതില് നമ്മുടെ സംസ്ഥാനത്ത് നടപ്പാക്കേണ്ട കാര്യങ്ങളാണ് LDFന്റെ പ്രകടന പത്രികയിൽ പറഞ്ഞത്. 5 വർഷം കൊണ്ട് നടപ്പാക്കാനുള്ളതാണ്. അതിൽ 4 വർഷം ആയി, നമ്മൾ മിക്കവാറും കാര്യങ്ങൾ പൂർത്തിയായി കഴിഞ്ഞു. ഇപ്പോൾ നമ്മുടെ പ്രോഗ്രസ് റിപ്പോർട്ട് വരുമ്പോഴാണ് ഇനി എന്താണ് ബാക്കിയുള്ളതെന്ന് മനസ്സിലാവുക. വളരെ ചുരുക്കം കാര്യങ്ങൾ മാത്രമാണ് ബാക്കിയുള്ളത്. ആ ചുരുക്കം കാര്യങ്ങളും വേഗം തന്നെ പൂർത്തിയാക്കുന്ന നടപടിയാണ് സ്വീകരിക്കുക. ഏതായാലും ഇനി അതിന് വലിയ കാലതാമസമില്ല. 5 വർഷമാകുമ്പോൾ ആ വാഗ്ദാനങ്ങളിൽ ഒന്നുപോലും ബാക്കി നിൽക്കില്ല എന്നുള്ളത് തന്നെയാണ് സർക്കാർ കാണുന്നത്. റീബിൽഡ് കേരളയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോവുകയാണ്. അത് നടപ്പാക്കേണ്ട ഘട്ടത്തിലാണ് കോവിഡുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ വന്നത്. അത് കുറച്ച് തടസ്സങ്ങൾ സൃഷ്ടിച്ചിട്ടുണ്ട്. എന്നാൽ അതൊരു തടസ്സമായിട്ട് നിൽക്കില്ല. അതിൻ്റെ ഭാഗമായി ചില കാര്യങ്ങൾ ഇപ്പം തന്നെ നീങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അതിൽ ഒന്നാണ് നേരത്തെ നമ്മൾ കണ്ടിരുന്ന വയനാട്ടിലേക്കുള്ള ഒരു പാത. അതോടൊപ്പം തന്നെ ചങ്ങനാശ്ശേരി ആലപ്പുഴ ബന്ധിപ്പിക്കുന്ന ആ പാത. ഇത്തരം കാര്യങ്ങളിലൊക്കെ ഫലപ്രദമായ നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് ഈ കോവിഡ് വന്നപ്പോൾ ഉണ്ടായിട്ടുള്ള ചില പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ. അത് ആ കാര്യത്തിൽ ഗവൺമെന്റ് തീരുമാനിച്ച കാര്യങ്ങൾ മന്ത്രിസഭാ യോഗം പരിശോധിച്ചു. അതിന്റെ ഭാഗമായി തീരുമാനങ്ങളെടുത്തു. ഓരോ ഡിപ്പാർട്ട്മെന്റും അതുമായി ബന്ധപ്പെട്ട തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. അതിന്റെ നടപടികളും നടന്നു വരുന്നുണ്ട്. വളരെ വിവാദം ഉണ്ടായതാണ് ഈ സോളാർ കേസുമായിട്ട് ബന്ധപ്പെട്ട വിഷയങ്ങൾ. താങ്കൾ വന്നതിന് ശേഷം അതിന് പല അന്വേഷണ കമ്മിറ്റിയൊക്കെ വെച്ചിട്ട് കമ്മീഷനൊക്കെ വെച്ചിട്ടും പോലീസ് അത് അന്വേഷിക്കാൻ പോലും തയ്യാറായില്ല. ഈ മുഖ്യമന്ത്രി കഴിഞ്ഞ മുഖ്യമന്ത്രി ഒരുപാട് മന്ത്രിമാരെല്ലാം ഉൾപ്പെട്ടതായിരുന്നു. അതിനകത്ത് എന്തെങ്കിലും പുരോഗതി ഉണ്ടായിട്ടുണ്ടോ? ഓരോ കേസിന്റെയും പുരോഗതി എനിക്ക് പറയാൻ കഴിയില്ല. അതുമായി ബന്ധപ്പെട്ട് അന്വേഷിക്കുന്നതിന് വേണ്ടി ഒരു ടീമിനെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട്. അവരന്വേഷണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അത് എവിടം വരെ എത്തിയെന്ന് എനിക്കിപ്പോ പറയാൻ പറ്റില്ല. പ്രകടന പത്രികയിൽ പറഞ്ഞിരിക്കുന്ന ഏതാണ്ട് ഭൂരിഭാഗം വാഗ്ദാനങ്ങളും പാലിച്ചു എന്ന് പറഞ്ഞു. പക്ഷേ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഇപ്പോഴും യാഥാർത്ഥ്യമായിട്ട്, ഒന്ന് വിജിലൻസിനെ ഒരു സ്വതന്ത്ര സംവിധാനമാക്കി മാറ്റും എന്ന് പ്രകടന പത്രികയിൽ വാഗ്ദാനം ഉണ്ടായത്. അതിന് കാരണം UDFന്റെ അവസാന കാലത്ത് ചില ബാർക്കോഴി അടക്കമുള്ള കക്ഷി സംഗതികളെ അന്വേഷിക്കുന്നതിലുള്ള തടസ്സമായിരുന്നു. അത്തരം തീരുമാനം LDFനെ എടുക്കാൻ കാരണമായത്. മറ്റൊന്ന് പരമ്പരാഗത വ്യവസായങ്ങൾക്ക് ഒരു പ്രത്യേക വകുപ്പ് രൂപീകരിച്ച് അവരുടെ പുനരുജ്ജീവനം ഉറപ്പു നൽകിയത്. ഈ രണ്ട് കാര്യങ്ങൾ ഇതുവരെ തീരുമാനമായില്ല. എന്തായാലും തടസ്സം വിജിലൻസ് സ്വതന്ത്രമായി തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അതിൻ്റെ ഒരു സ്വതന്ത്രാവസ്ഥക്കും ഒരു തടസ്സവും നമ്മുടെ സംസ്ഥാനത്ത് ഇപ്പോഴില്ല. അത് ആ ഒരു സാഹചര്യത്തിലാണ് നേരത്തെ ഈ ഒരു നിലപാടെടുത്തിരുന്നത്. അതുമായി ബന്ധപ്പെട്ടൊരു പരിശോധനയിലേക്ക് കടന്നിട്ടില്ല. മറ്റത് പരമ്പരാഗത വ്യവസായങ്ങളുടെ കാര്യം എടുത്താൽ നമ്മുടെ സംസ്ഥാനത്ത് കൈത്തറി
കൈത്തറി മേഖലയെ ഏറ്റവും നല്ല രീതിയിൽ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാർ എടുത്തത്. അതിന്റെ ഭാഗമായാണ് സ്കൂൾ വിദ്യാർത്ഥികൾക്ക് കൊടുക്കുന്ന യൂണിഫോം കൈത്തറി യൂണിഫോം ആകാമെന്ന് വെച്ചത്. അത് കൈത്തറി മേഖലയുടെ സംരക്ഷണത്തിന് വലിയൊരു ഉതകുന്ന നടപടിയായി. അതിന് ഇപ്പോൾ നബാർഡുമായി ചർച്ച ചെയ്ത് അത് നിർമ്മിക്കുന്ന ഘട്ടത്തിൽ തന്നെ ആവശ്യമായ കൂലി കൊടുക്കുന്നതിനുള്ള ഏർപ്പാടുകൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുകയാണ്. അതിൻ്റെ മറ്റ് നടപടികളിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. നബാർഡ് അതിനാവശ്യമായ ഫൈനാൻസ് തരാൻ തയ്യാറാകുമെന്നും അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല രീതിയിൽ കൈത്തറി മേഖലയ്ക്ക് ഊർജം പകരാനാണ് സാധ്യത. കശുവണ്ടി മേഖലയുടെ നല്ല നിലക്കുള്ള മുന്നേറ്റമാണ് നടക്കുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് പ്രഖ്യാപിച്ചിട്ടുള്ള നമ്മുടെ ട്രസ്റ്റഡ് എന്ന പേരിൽ പറഞ്ഞ നേരത്തെ ഈ NBI ആയിട്ടുള്ള ചില ലോണുകൾ, ആ കാര്യത്തിൽ ഇപ്പോൾ ഒരു പുതിയ സഹായം വരാൻ പോകുന്നുണ്ട്. അത് ലഭിച്ചാൽ നമ്മുടെ സംസ്ഥാനത്ത് പൂട്ടിക്കിടക്കുന്ന ചില ഫാക്ടറികൾക്കടക്കം പ്രവർത്തിച്ചു പോകാൻ കഴിയുമെന്നാണ് കാണുന്നത്. നേരത്തെ ഉള്ള അവസ്ഥയല്ല ഇപ്പോൾ. LDF ഗവൺമെൻറ് അധികാരത്തിൽ വന്നതിന് ശേഷം നല്ല പുരോഗതി കശുവണ്ടി രംഗത്തുണ്ടായിട്ടുണ്ട്. കോർപ്പറേഷനും കാപ്പക്സുമെല്ലാം നല്ല നിലയിൽ തന്നെ തുടർ പ്രവർത്തനം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ചില പ്രൈവറ്റ് സ്ഥാപനങ്ങളാണ് അടഞ്ഞുകിടക്കുന്നത്. അതും ഈ സാഹചര്യത്തിൽ തുറന്ന് പ്രവർത്തിക്കാൻ കഴിയുമെന്ന നിലയാണുള്ളത്. കയർ രംഗത്ത് സമൂലമായ മാറ്റം വന്നിട്ടുണ്ട്. നല്ല പുരോഗതി അതിനകത്തുണ്ടായിട്ടുണ്ട്. ഇങ്ങനെ പ്രധാനപ്പെട്ട നമ്മുടെ കേരളത്തിലെ പരമ്പരാഗത വ്യവസായമെടുത്താൽ ഓരോ സ്ഥാപനത്തെയും അഭിവൃദ്ധിപ്പെടുത്തുന്ന നടപടികളാണ് സർക്കാരിൻ്റെ ഭാഗത്ത് ഉണ്ടായിട്ടുള്ളത്. എല്ലാം ഓരോ രംഗത്തെയും അഭിവൃദ്ധിപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടെയാണ്. ഇനിയും അതിന് എന്തെങ്കിലും വീഴ്ചയുണ്ടെങ്കിൽ അത്തരം കാര്യങ്ങൾ പരിഹരിച്ചു പോവുക തന്നെ ചെയ്യും. മികച്ച നേട്ടം പല രംഗങ്ങളിലും കൈവരിക്കാൻ കഴിഞ്ഞപ്പോഴും ഈ മാലിന്യ സംസ്കരണ രംഗത്ത് കേരളം എപ്പോഴും പുറകിലാണ്. അത് നമ്മൾക്കൊരു ചലഞ്ചായിട്ടോ അത് മാറ്റുന്നതിനായി ശാസ്ത്രീയമായിട്ടുള്ള ഒരു രീതി അവലംബിക്കുന്നതിൽ പലപ്പോഴും നമ്മൾ പരാജയപ്പെടുകയാണ്. അതിന് എന്തെങ്കിലും ക്രിയാത്മകമായിട്ടുള്ള നടപടിക്രമങ്ങളുണ്ട്? മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ നമ്മുടെ സംസ്ഥാനത്ത് യഥാർത്ഥത്തിൽ നല്ല പുരോഗതി ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ആ പുരോഗതി നമ്മുടെ ആവശ്യത്തിനനുസരിച്ചായിട്ടില്ല എന്നുള്ളത് വസ്തുതയാണ്. കാരണം നേരത്തെ വല്ലാതെ കെട്ടിക്കിടക്കുന്ന അവസ്ഥയുണ്ടായിരുന്നു മാലിന്യം.